നോമ്പ് തുറക്കുമ്പോക്ക് ചിക്കനും ബീഫും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ബ്രെഡും മുട്ടയും വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സ് ആണ് കേട്ടോ ഇത്. ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 വലിയുള്ളി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കറിവേപ്പിലി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. 1 ടീസ്പൂൺ ചില്ലി ഫ്ലക്സും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ വലിയ ജീരകം വറുത്ത് പൊടിച്ചതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടൊന്ന് ഓട്ടപാത്രത്തിലൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ബ്രെഡിന്റെ 2 ഭാഗവും ഇതുപോലെ ഒന്ന് വെള്ളം നനച്ച് കൊടുക്കുക. ഇനി നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ള ഉള്ളി ഇതിന്റെ മുകളിലൊന്ന് പരത്തി വെച്ചെടുക്കാം. കോഴിമുട്ട പുഴുങ്ങി റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതിന്റെ മുകളിലൊന്ന് വെച്ചെടുക്കാം. ഇനി 2 ഭാഗം ഒന്ന് വെള്ളം നനച്ച 2 ഭാഗം ഒന്ന് പൊട്ടിച്ചെടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. വീണ്ടും ബ്രെഡിന്റെ മുകളിൽ മസാല വെച്ചെടുത്തിട്ടുണ്ട്. ഇനി മുട്ട വെച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബ്രെഡ് എടുത്തിട്ട് ഇതിന്റെ മുകളിൽ ഒന്ന് തേച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ വെളുത്തുള്ളൊന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് പാനിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഒന്ന് വെന്ത് വന്നാൽ ഇനി ഒന്ന് മറിച്ചിട്ടെടുക്കാം. 2 ഭാഗം ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് മുട്ടയും വെച്ചിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ ഇതുപോലുള്ള ഈസി റെസിപ്പികൾക്കായി എന്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.